ഹലോ, എൻ്റെ മൈജിത്തിൻ്റെ ഈ സോങ്ങ് അതായത് ഞാൻ ബോട്ട് ഹൗസിലെ റൂമിൻ്റെ അകത്തിരുന്ന് എടുക്കുന്നതാണ്. ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. കസിനും കസിൻ്റെ കൂട്ടുകാരിയും ഉണ്ട്. അവർ എന്നെയും പൂട്ടി ഇട്ടിട്ട് പോയി. ഞാൻ കളർ തുറക്കാൻ നോക്കിയപ്പോൾ വെളിയിൽ നിന്ന് പൂട്ടിയിരിക്കുന്നു. ഒരു മുകളിലെങ്ങനെ കയറി ഇരിക്കുകയായിരിക്കും. അപ്പം ഞാനൊരു ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങിയല്ലേ. ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് രണ്ട് മനുഷ്യന്മാരും ഉണ്ടായിരിക്കും. ഞാൻ വീട്ടിൽ സമയം കളയണ്ട, എന്തെങ്കിലും എടുക്കാൻ വിചാരിച്ചു. വീട് നല്ല വീടാണ്. വീട്ടിൽ നല്ലതാണ്. ഇത് തുറക്കാൻ പറ്റും കേട്ടോ, ഈ ജനൽ തുറക്കാൻ പറ്റും. ഇതൊന്നും തുറക്കാൻ പറ്റൂല. എനിക്ക് നമ്മളിപ്പോൾ ഇത് ഇവിടെ ഒരു ജെട്ടിയാണ് കേട്ടാ. നമ്മൾ എൻ്റെ അടുത്തുകൂടെ പോയാണ്. ഞങ്ങളുടെ ബെഡിൽ ഇരുന്നിട്ട് എടുക്കാം. എനിക്ക് നിൽക്കാൻ വയ്യാത്ത ഇരുന്നെടുക്കാം. ജനലിൻ്റെ കമ്പി കാണുന്നുണ്ട് സാരല്ലേ. ഇങ്ങനെ മതി, അധികം ആയാലും കൊള്ളൂല. കാരണം തോടിൻ്റെ ഈ കായലിൻ്റെ അപ്പുറത്ത് പാടങ്ങൾ കാണുന്നുണ്ടായിരുന്നു, നെൽപ്പാടം. ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ആ വീട് വരുന്നുണ്ട്. ഇനി പമ്പല പെമ്പിള്ളാരുടെ ചുരിദാറും ഷർട്ടും ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. ഇവിടെ ഒരു കടയുണ്ട്, ചെറിയ ഷോപ്പ്. ഇതാ നെഹ്റു ട്രോഫി നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നും പറഞ്ഞൊരു ഹെൽത്ത് സെൻ്റർ, വെൽനസ് കെയർ. ഇവിടെ ഒരു ബോട്ട് വള്ളം കിടക്കുന്നുണ്ട്. ആരാധ്യ ചൂണ്ടപ്പനയ്ക്കൽ എന്താ കൈലാസനാഥൻ എന്നാണ് ആ ബോട്ടിൻ്റെ പേര്. ബോട്ടല്ല, വള്ളം. അപ്പുറത്ത് പാടം കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. തോട്ടിനകത്ത് പായൽ കിടക്കുന്നുണ്ട്. വീണ്ടും ഒരു വീട്, ഒരു വലിയ മാവൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ കൂടുതലും ഈ തണൽ മരം പോലത്തതാണ്. അവിടെ ഒരു വള്ളം കിടക്കുന്നു. ഇവിടെ എല്ലാവർക്കും അവർ മീൻ പിടിക്കുകയാണെന്ന് തോന്നുന്നു. എന്താ ഇവിടെ ആർക്കും മീനൊന്നും വാങ്ങിക്കുന്നു. ഇവിടെ തോട്ടിലോട്ട് അവിടെ ഒരു മനുഷ്യൻ കുളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കുളിയുന്നതിൻ്റെ അകത്ത് വീട്, അവിടെ സ്ഥലം കണ്ട്. ഇവിടെ തോട്, അവിടെ സ്ഥലം. എന്തൊരായി അത്ഭുതമാണല്ലേ. ഇവിടെ തോട് കായലേ, കാലത്തിൻ്റെ അപ്പുറത്ത് വീടുകൾ, അതിൻ്റെ അപ്പുറത്ത് പാടം, നെൽപ്പാടം. കണ്ടൊരു വയസ്സായ ആൾ തന്നെ നിൽക്കുന്നത്. എന്താ അയാൾക്കൊരു ബോട്ട്, ആ വീടൊക്കെ തന്നെ ഇങ്ങനെ ആളുകൾ കാണാതിരിക്കാനായിട്ട് മറച്ച് വെച്ചിരിക്കുന്നു. അതായത് ഇവിടെ ശരിക്കും ചെമ്പരത്തി കൊണ്ട് വേലി കെട്ടി മറച്ചിരിക്കുന്നു. അതാ ഇപ്പം കാണാമല്ലോ, അപ്പുറത്ത് പാടം കാണാം. ഇതാ ഇപ്പം കുറച്ച് അകലെയായിട്ടാണ് പോകുന്ന ബോട്ട്. കുറച്ച് ഭയങ്കര വെള്ളമാണ് കേട്ടോ. എൻ്റെ കസിൻ വന്ന് കേട്ടോ, എന്നെ പൂട്ടിയിട്ടിട്ട് പോയിട്ട്. ആ വരുന്ന്, ഓ ആ വരുന്ന്. ആ കസിൻ ഇപ്പം വന്ന് തുറന്ന് കേട്ടോ, എന്നെ ജയിലിൽ നിന്ന് തുറന്ന്. അപ്പം ഞാൻ ഇനി ചായ കുടിക്കാൻ വിളിക്കുന്നു. ഞാൻ ചായ കുടിച്ചിട്ട് വരട്ടെ. ഞാനൊരു 5 മിനിറ്റ്സ് എടുത്തിട്ട് പോകാം. എനിക്കങ്ങനെ കൊതി തീരുന്ന, കൊതിയാകുന്നെടുക്കാൻ. ഇവിടെ എണ്ണെന്താ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഒരു പെങ്കൊച്ച് നോക്കിയ ഒരു ശകുന്തളെ പോലെ ഇരിക്കുന്നുണ്ട്. എന്നാ അവളെ, അവളുടെ മകൻ കുളിക്കുകയാണ് കണ്ട, വെള്ളത്തിൽ കണ്ട കുളിക്കുന്നുണ്ട്. വേറെ ചെറുക്കാനും കുളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് കാണാമേ.